Hello everyone, appa nammade first sem litmosphere la important aayittu repeated aayittu varuna essay questions um answers aanu nammal discuss cheyyundayunnathu. Already korchu questions aadyam cheyidittunde, adu kaanathavarundengil kandu nokka to. Appa nammade next important aayittulla question aanu, how does limbalay challenge the notions of Satyam, Shivam and Sundaram and declare them as a foolish assistic concept in the essay about Lalit ദളിത് ലിറ്ററേച്ചർ എന്നുള്ള ആ ഒരു എസ്സേയിൽ എങ്ങനെയാണ് സത്യം ശിവം സുന്ദരം എന്നുള്ള കൺസെപ്റ്റൊക്കെ ഫൂളിഷ് ആണെന്ന് ലിംബാളെ പറയുന്നുണ്ട് അല്ലേ, അത് എങ്ങനെയാണെന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ശരൺകുമാർ ലിംബാളെ ഒരു ഇന്ത്യൻ ദളിത് റൈറ്ററാണ്, മഹാരാഷ്ട്രയിൽ നിന്നുള്ള ഒരു റൈറ്ററാണ് അദ്ദേഹം. അദ്ദേഹം ദളിത് ലിറ്ററേച്ചർ എന്നുള്ള എസ്സേയിൽ എന്ത് ചെയ്യാണ് സത്യം ശിവം സുന്ദരം എന്നുള്ള ആ ഒരു നോഷൻസിനെ ചലഞ്ച് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതെല്ലാം തന്നെ ഫൂളിഷ് ആയിട്ടുള്ള അസസ്തി കൺസെപ്റ്റ് ആണെന്നാണ് അദ്ദേഹം പറയുന്നത്. ദളിത് ലിറ്ററേച്ചറിൽ അദ്ദേഹം പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ദളിത് ലിറ്ററേച്ചർ എന്ന് പറയുന്നത് തന്നെ ദളിത് റൈറ്റേഴ്സ് ദളിത്സിന് വേണ്ടിയിട്ട് ദളിത് കോൺഷ്യസ്നെസ്സിൽ എഴുതുന്ന റൈറ്റിങ്സ് ആണ് ദളിത് ലിറ്ററേച്ചർ എന്നാണ് അദ്ദേഹം പറയുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ ഒരു പർപ്പസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, ദളിത് സൊസൈറ്റി അല്ലേ. ദളിത് സൊസൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ സ്ലേവറിയൊക്കെ അനുഭവിക്കുന്ന ആളുകളാണ്. അപ്പോൾ അവരുടെ ആ ഒരു പെയിനും അതുപോലെ തന്നെ അവരുടെ സഫറിങ്സും ഒക്കെ ബാക്കിയുള്ള സൊസൈറ്റിയിലേക്ക് അറിയിക്കാൻ എന്നുള്ള ഉദ്ദേശത്തോടെയാണ് ഈ ഒരു എസ്സേ അദ്ദേഹം എഴുതിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിൽ സത്യം ശിവം സുന്ദരം എന്നുള്ള ആ ഒരു ഇത് പറയുന്നുണ്ട് അല്ലേ. ആ ഒരു ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് മെയിനായിട്ട് പറയുന്നത് ആ ഒരു ടൈമിൽ ശൂദ്രാസൊക്കെ പറഞ്ഞിരുന്നത് ശൂദ്രാസ് എല്ലാവരും ബ്രഹ്മാവിൻ്റെ മൗത്തിൽ നിന്ന് വന്നവരാണ്, ദളിതും ആദിവാസീസൊക്കെ ബ്രഹ്മാവിൻ്റെ കാലിൻ്റെ ഫീറ്റിൽ നിന്ന് വന്നതാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു നോമലാണ് ഈ സത്യം ശിവം സുന്ദരം പറയുന്നത്. പക്ഷെ അതൊരു ഫൂളിഷായിട്ടുള്ള കൺസെപ്റ്റാണ് ലിംബാളെ പറയുന്നു. പകരം ലിംബാളെ പറയുന്നത് ഹ്യൂമൻ ബീങ്സ് ആയിരുന്നു ഏറ്റവും ഫസ്റ്റ് ആൻഡ് ഫോർമോസ്റ്റ് ഹ്യൂമൻ, അതായത് ഇന്ന ആളുകളിൽ നിന്നൊന്നുമില്ല, ശൂദ്രാസ് ആദിവാസീസ് അങ്ങനെയൊന്നുമില്ല, ഹ്യൂമൻ ബീങ്സ് ആയിരുന്നു ഫസ്റ്റത്തെ ഹ്യൂമൻ, അതാണ് സത്യം എന്ന് പറയുന്നുണ്ട്. ഹ്യൂമൻ ബീങ്സിൻ്റെ ലിബറേഷനാണ് ശിവം എന്ന് പറയുന്നുണ്ട്, ഹ്യൂമൻ ബീങ്സിൻ്റെ ഹ്യൂമാനിറ്റിയാണ് സുന്ദരം എന്ന് പറയുന്നുണ്ട്. അതാണ് ശരിക്കുമുള്ള ആ ഒരു കൺസെപ്റ്റ് എന്നാണ് ആര് പറയുന്നത്, ലിംബാളെ പറയുന്നത്. അതുപോലെ തന്നെ റൈറ്റർ പറയുന്നുണ്ട് ലിറ്ററേച്ചർ എന്ന് പറഞ്ഞാൽ അത് ഏത് ലിറ്ററേച്ചർ ആണെങ്കിലും അവെയർനെസ് ആണ്, അല്ലാതെ അതിൽ നിന്ന് നമുക്കൊരു പ്ലഷറോ ബ്യൂട്ടിയോ ഒന്നും എന്ത് ചെയ്യാനായിട്ട് പറ്റില്ല, എക്സ്പെക്ട് ചെയ്യാനായിട്ട് പറ്റില്ല. പകരം നമ്മൾ എക്സ്പെക്ട് ചെയ്യേണ്ടത് എന്താണ്, സോഷ്യൽ ചേഞ്ചിന് വേണ്ടിയിട്ടുള്ളൊരു ഇൻസ്പിറേഷൻ ആയിരിക്കണം എന്ന് പറയുന്നുണ്ട്. ഈ ഒരു വേസിലൊക്കെയാണ് ശരിക്കും സത്യം ശിവം സുന്ദരം എന്നുള്ള നോമിനെ ആര്യ ലിംബാളെ ചലഞ്ച് ചെയ്തുകൊണ്ട് ദളിത് ലിറ്ററേച്ചറിൽ പറയുന്നത് കേട്ടോ. അപ്പോൾ ദളിത് ലിറ്ററേച്ചറിൽ ശരിക്കും പറയുന്നത് ഈ ഒരു അസസ്തി കൺസിഡറേഷൻ ദളിത് ലിറ്ററേച്ചർ അംബേദ്കർ തോട്ട്സിൻ്റെ ബേസിലാണ് കൊടുക്കേണ്ടതെന്നും പറയുന്നുണ്ട് കേട്ടോ. ഓക്കെ അല്ലേ, ക്ലിയർ അല്ലേ. ഒരു ക്വസ്റ്റ്യൻ ആണ്, അറ്റംപ്റ്റ് എ ക്രിട്ടിക്കൽ അനാലിസിസ് ഓഫ് ദ ഷോർട്ട് സ്റ്റോറി ദ കോക്രോച്ച്. ദി കോക്രോച്ചിൻ്റെ ക്രിട്ടിക്കൽ അനാലിസിസ് ആണ് പറയുന്നത്. അപ്പോൾ കോക്രോച്ച് എഴുതിയിരിക്കുന്നത് ആരാണ്, ലൂയിസ് ഫെർണാണ്ടോ വെർസിമയോ ആണ്. അദ്ദേഹം ഒരു ബ്രസീലിയൻ റൈറ്ററാണ്. അദ്ദേഹത്തിൻ്റെ ഈ ഒരു കോക്രോച്ച് എന്നുള്ളൊരു സ്റ്റോറി ശരിക്കും എന്താണ്, ഒരു പൊളിറ്റിക്കൽ സറ്റയർ ആണ് അല്ലേ, ഡെമോക്രസീൻ്റെ മേലെയുള്ള ഒരു പൊളിറ്റിക്കൽ സറ്റയർ ആണ് ദി കോക്രോച്ച് എന്നുള്ളൊരു സ്റ്റോറി. അതുപോലെ ഈ ഒരു സ്റ്റോറിയിൽ എന്താണ് മെൻഷൻ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ഇന്നസ് മീലെ എന്താവുകയാണ്, പെട്ടെന്ന് തന്നെ ഒരു ബ്യൂറോക്രാറ്റിക് നൈറ്റ് മെയർ ആയിട്ട് മാറുകയാണ്. അതായത് ഒരു സിമ്പിളായിട്ടുള്ളൊരു ഇൻസിഡൻറ്റ് എങ്ങനെ കോംപ്ലിക്കേറ്റഡ് ആവും അല്ലെങ്കിൽ എങ്ങനെ കോംപ്ലിക്കേറ്റഡ് ആക്കും എന്നാണ് ഈ ഒരു സ്റ്റോറിയിൽ പറയുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ ഉണ്ടാകുന്ന പ്രോബ്ലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു റെസ്റ്റോറൻറ്റിൽ ഒരു കസ്റ്റമർ എന്ത് ചെയ്യാണ്, അയാൾ ഓർഡർ ചെയ്ത് വെച്ചിട്ടുള്ള സലാഡ് നിസോസ അല്ലെങ്കിൽ സലാഡിൽ ഒരു കോക്രോച്ചിനെ നോട്ടീസ് ചെയ്യുകയാണ്. അത് ആരോട് പറയുകയാണ്, ഹെഡ് വെയിറ്ററോട് പ്രോബ്ലമായിട്ട് നല്ല ദേഷ്യത്തിൽ പറയുകയാണ്. ഹെഡ് വെയിറ്റർ പല രീതിയിൽ അയാളെ കൂൾ ഡൗൺ ചെയ്യാനായിട്ട് നോക്കുന്നുണ്ട്, അതുപോലെ വേറൊരു സലാഡ് ഓർഡർ ചെയ്ത് തരാമെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ കസ്റ്റമർ എന്ത് ചെയ്യുന്നില്ല, സമ്മതിക്കുന്നില്ല, അയാൾ ഒരു എക്സ്പ്ലനേഷന് വേണ്ടിയിട്ട് ഡിമാൻഡ് ചെയ്യുകയാണ്. അപ്പോൾ ഹെഡ് വെയിറ്റർ പല രീതിയിലും അതൊരു ആക്സിഡൻ്റലി സംഭവിച്ചതാണെന്ന് പറഞ്ഞിട്ട് അയാളെ മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷേ കസ്റ്റമർക്ക് മനസ്സിലാവുന്നുണ്ടോ, കസ്റ്റമറിന് മനസ്സിലാവുന്നില്ല. കസ്റ്റമർ പകരം എന്ത് ചെയ്യുകയാണ്, മാനേജറെ വിളിക്കാൻ പറയുകയാണ്. അങ്ങനെ ഹെഡ് വെയിറ്റർ മാനേജറെ വിളിക്കുന്നു, മാനേജർ ഓണറോട് സംസാരിക്കും,
സംസാരിക്കുന്നു. പിന്നെ അങ്ങോട്ട് ബ്യൂറോക്രാറ്റിക് ലീഡറിലുള്ള എല്ലാവരും തന്നെ വരുന്നു. മുനിസിപ്പൽ ഹെൽത്ത് സെക്രട്ടറി വരുന്നു, ഹെൽത്ത് മിനിസ്റ്റർ വരുന്നു, പ്രസിഡന്റ് വരുന്നു, ആർമി ജനറൽ വരുന്നു, ഇങ്ങനെ എല്ലാവരും വരുന്നു. പ്രസിഡന്റ് മാപ്പ് പറയും, കസ്റ്റമറോട് മാപ്പ് പറയും, കോമ്പൻസേഷൻ തരാമെന്നും പറയുന്നു. പക്ഷേ എന്നിട്ട് പോലും ആ കസ്റ്റമർ എന്ത് ചെയ്യുന്നില്ല, അത് സ്വീകരിക്കുന്നില്ല. അങ്ങനെ അവസാനം ആ പ്രോബ്ലം ഒന്ന് സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് ആർമി ജനറൽ എന്ത് ചെയ്യാണ്, അതൊരു ഒലീവ് ആണെന്ന് പറഞ്ഞിട്ട് ആ കോക്രോച്ചിനെ എടുത്ത് വിഴുങ്ങാണ് ചെയ്യുന്നത്. എന്നിട്ട് കസ്റ്റമറെ എന്ത് ചെയ്യാണ്, അറസ്റ്റ് ചെയ്യും. എന്നിട്ട് റെസ്റ്റോറൻറ്റിനെതിരെ മോശമായ രീതിയിൽ പരാതിപ്പെട്ടു, പക്ഷെ അത് സത്യമല്ല എന്നുള്ള രീതിയിൽ അയാളെ എന്ത് ചെയ്യാണ്, ശിക്ഷിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഈ ഒരു സ്റ്റോറി കാണിക്കുന്നത് ഒരു സിമ്പിളായിട്ടുള്ള ഇൻസിഡൻറ്റ് എങ്ങനെ ഏറ്റവും വേഴ്സനാക്കാം, ആ ഒരു സിറ്റുവേഷൻ എങ്ങനെ വേഴ്സനാക്കാം എന്നുള്ളതാണ്. അതുപോലെ തന്നെ പറയുന്നു ചില നേഷൻസിൽ എല്ലാ മെന്നും ഈക്വൽ ആണ്, പക്ഷെ ചില ആളുകൾക്ക് അപ്പോഴും ആ ഈക്വാലിറ്റി എന്തുണ്ട്, കുറവുണ്ട് എന്നാണ് പറയണേ. അതേപോലെ തന്നെ എങ്ങനെയാണ് ഒരു ബ്യൂറോക്രസിയിൽ റെസ്പോൺസിബിലിറ്റി പെട്ടെന്ന് ഷിഫ്റ്റ് ആവണേ അല്ലേ, ഹെഡ് വെയിറ്റർ വരുന്നു, മാനേജർ വരുന്നു, അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ഷിഫ്റ്റ് ആവുന്നത് എങ്ങനെയാണ്. അതുപോലെ തന്നെ ആരും ഉണ്ടായിരിക്കില്ല ബ്ലെയിം ചെയ്യാനായിട്ട്, എല്ലാവരും ബ്ലെയിം ചെയ്യാനായിട്ട് ആരെങ്കിലുമൊക്കെ ഉണ്ടായിരിക്കും എന്നുള്ള ആ ഒരു കൺസെപ്റ്റും അതൊക്കെയാണ് പറയണത്. ഈ ഒരു സ്റ്റോറി എന്ന് പറയണത് ഒരു എക്സലൻ്റ് ആയിട്ടുള്ള പൊളിറ്റിക്കൽ സെറ്റയർ ആണെന്നും പറയുന്നുണ്ട് കേട്ടോ. ഒരു ചെറിയ ഇൻസിഡൻറ്റ് എങ്ങനെ വേഴ്സ് ആക്കാം എന്നാണ് മെയിനായിട്ട് ഈ ഒരു സ്റ്റോറിയിൽ കാണിക്കുന്നത്. ഓക്കെ അല്ലേ, ക്ലിയർ അല്ലേ? അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻസ്, ഇത്രയും ക്വസ്റ്റ്യൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും മോഡൽസാണ് മിക്കവാറും നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ ചോദിച്ചു കാണാം. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, എല്ലാ ചാപ്റ്ററിനെക്കുറിച്ചും ഒരു ബേസിക് ഐഡിയ ഉണ്ടായിരിക്കുക. അപ്പോൾ ഇതൊക്കെ നമുക്ക് ടിപ്സ്, എക്സാം ടിപ്സായിട്ടൊരു വീഡിയോ ചെയ്യാം. അപ്പോൾ ഇത്രയും പറഞ്ഞത് എന്തായാലും മനസ്സിൽ വയ്ക്കുക. ഈ ഒരു ക്വസ്റ്റ്യൻസൊക്കെ വീഡിയോ യൂസ്ഫുള്ളായെന്ന് വിചാരിക്കുന്നു. വീഡിയോ യൂസ്ഫുള്ളായതുകൊണ്ട് ഇനി ഇതുപോലത്തെ ഇമ്പോർട്ടൻറ്റ് വീഡിയോസ് കിട്ടണമെന്നുണ്ട്. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ സജഷൻസും ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. ഇതിൻ്റെ നോട്ട്സ് നമ്മൾ ടെലിഗ്രാം ഗ്രൂപ്പിൽ കൊടുക്കുന്നുണ്ട്, അതിൽ ജോയിൻ ചെയ്യാത്തവരുണ്ടെങ്കിൽ അതിലും ജസ്റ്റ് ഒന്ന് ജോയിൻ ചെയ്യാം കേട്ടോ.